മുസ്ലിം യോഗ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പ്രാണായാമയെക്കുറിച്ചാണ്. പ്രാണായാമ നിങ്ങൾക്കറിയാൻ പറ്റും, അതിൽ ആ വാക്കിൽ തന്നെയുണ്ട് അർത്ഥം. പ്രാണൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വായു, ആയാമം എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സസൈസ്. പ്രാണന് വെച്ച് ചെയ്യുന്ന എക്സസൈസുകളെയാണ് പ്രാണായാമം എന്ന് പറയുന്നത്. നമ്മൾ നട്ടലിൽ നിവർന്നിരിക്കുക, എവിടെയെങ്കിലും ചമ്രപിടിയിട്ടിരിക്കുകയോ സുഖാസനയിലിരിക്കുകയോ പത്മാസനയിലിരിക്കുകയോ ഇതുപോലെ ബെഞ്ചുകളിലിരിക്കുകയോ ചെയ്ത് ഏത് പ്രായക്കാർക്കും ചെയ്യാവുന്ന. ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ചെയ്യുമ്പോൾ വലിയ വലിയ ടെൻഷൻ എടുത്തിട്ടും വലിയ ബലം പിടിച്ചിട്ടൊന്നും ചെയ്യേണ്ട. സിമ്പിളായിട്ട് റിലാക്സ് ചെയ്തുകൊണ്ട്, ശരീരത്തെ തണുപ്പിച്ചുകൊണ്ട്, റിലാക്സ് ചെയ്തുകൊണ്ട് ചെയ്യേണ്ട കഷ്ടം. നമ്മളിപ്പോൾ ഭയങ്കരമായിട്ട് സ്ട്രെസ്സായിട്ട് ടെൻഷനായിട്ട് നമ്മൾ ഇല്ല, മൈൻഡ് റിലാക്സ് ആയിട്ട് ചെയ്യേണ്ട സിസ്റ്റമാണ്. നമുക്ക് ഓരോ സിസ്റ്റം പ്രാണനെ ആയാമ ചെയ്യുക. നമ്മൾ മറ്റേതൊരു അസുഖത്തിനും പ്രാണായാമം എത്തുന്ന ശേഷം നമുക്ക് ശ്വാസനെ സംബന്ധിച്ചുള്ള എല്ലാ പ്രോബ്ലംസും, നമ്മൾ ആസ്മ പോലത്തെ രോഗങ്ങൾ, ബ്രോൺകൈറ്റിസ് എന്ന രോഗങ്ങൾ, ലങ്സിന് പ്രോബ്ലം, ന്യൂമോണിയ പ്രോബ്ലംസ്, സ്ട്രെസ്സ്, ഡിപ്രഷൻ എന്നിവയ്ക്കൊക്കെ പ്രാണായാമം വളരെ വിശേഷം. പ്രാണായാമം വഴി സ്കിൻ ഡിസീസ് വരെ മാറുന്നു. ഇങ്ങനെ കൈപിടിച്ചിട്ട് നമ്മളിങ്ങനെ ഇരുന്ന് പ്രാണായാമം ചെയ്ത് കഴിഞ്ഞാൽ സ്കിൻ ഡിസീസ് പോകും. ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? നോക്കൂ, ഇങ്ങനെ കൈപിടിച്ചിട്ട് ചെറുവിരലും ചൂണ്ടാണ് ഈ വരല്, ചെറുവിരലും ഈ വലിയ വിരലും കൂടി സ്ട്രെസ് ചെയ്ത് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്കിൻ ഡിസീസ് പോകും. അങ്ങനെ പല പല രോഗങ്ങൾക്കും ഏറ്റവും ഒറ്റമൂലിയാണ് പ്രാണായാമം. കമോൺ, നമുക്ക് എല്ലാവർക്കും പ്രാണ. നമ്പർ വൺ, നമ്മൾ ചെയ്യുമ്പോൾ പ്രാണായാമം ചെയ്യുമ്പോൾ ഹെഡ് ടു ടോ ഓക്സിജൻ സപ്ലൈ ചെയ്യണം എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിനെ പ്രിപ്പയർ ചെയ്യുക, എന്നിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. നമ്പർ വൺ നോക്കൂ, ഇടത് കൈ ഇങ്ങനെ പിടിക്കുക. എന്തിനാണെന്നറിയാമോ? നെർവ്സ് ആൻഡ് മസിൽസ് നമ്മുടെ അറ്റൻഷൻ ആവുന്നതിന് വേണ്ടിയാണ് ഈ ചിൻമുദ്ര പിടിക്കുന്നത്. ചിൻമുദ്ര ലെഫ്റ്റ് ഹാൻഡ് ഇങ്ങനെ പിടിച്ചിരുന്നോട്ടെ. നമ്മുടെ വലത് കൈ ചൂണ്ടാണ് എടുക്കുക, വലത് മൂക്ക് പൊത്തി ഇടത് മൂക്കിൽ കൂടെ മാത്രം ശ്വാസം എടുക്കൂ. ബ്രീത് ഇൻ, ബ്രീത് ഔട്ട്. ലങ്സ് നിറയ്ക്കുക. ബ്രീത് ഇൻ, ബ്രീത് ഔട്ട്. ബ്രീത് ഇൻ, ബ്രീത് ഔട്ട്. വെരി ഗുഡ്. ഇത് നമ്മൾ നമ്പർ വൺ. നമ്പർ ടു നമ്മൾ ചെയ്യുന്നത് ചന്ദ്രനാടി പ്രാണായാമം. ഇപ്പോൾ ചെയ്തത് നമ്മൾ അനുലോമ വിലോമ. അനുലോമ വെച്ചാൽ ഭൂമിയും ആകാശവുമായിട്ടുള്ള സമ്പർക്കം എന്നാണ് ഇനി പറയുന്നത്. ലെഫ്റ്റ് ഹാൻഡ് ഇങ്ങനെ തന്നെ പിടിക്കുക, ലെഫ്റ്റ് ഹാൻഡിന് വേറെ ഡ്യൂട്ടി ഇല്ല ഇതിൽ. ഗൺ പോലെ റൈറ്റ് ഹാൻഡ് പിടിക്കുക. നമ്മൾ ഓർക്കാൻ വേണ്ടിയാണ് ഇതിങ്ങനെ മുട്ടിലോട്ട് വയ്ക്കുക. വലത് തമ്പ് തമ്പ് നമ്മൾ വലത് മൂക്ക് ചൂണ്ടാണ് നമ്മൾ ഇടത് മൂക്ക്. നോക്കൂ, ഇടത് മൂക്കിൽ കൂടെ ശ്വാസം എടുക്കൂ. ലങ്സ് നിറയ്ക്കുക. 1, 2, 3, 4, 5 സെക്കൻഡ് മനസ്സോട് കൗണ്ട് ചെയ്യുക. റൈറ്റ് ഔട്ട്. അനിലമുലോമ നമ്പർ ടു. നമ്പർ ത്രീ നമ്മൾ ചെയ്യുന്നത് വളരെ എളുപ്പമായിട്ടുള്ളതാണ്. നമ്മൾ എരിവുള്ള കറികളൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ എരിഞ്ഞെടുക്കില്ലേ, അതുപോലെ നമ്മൾ പല്ലിന് സംബന്ധിച്ചുള്ള എന്ത് പ്രോബ്ലംസും, പല്ല്, തൊണ്ണ്, വായ എന്തിനെ സംബന്ധിച്ചുള്ള എല്ലാ ഇൻഫെക്ഷൻസിനും, പല്ല് കംപ്ലൈൻറ്റ്, വേദന, ഭയങ്കര സിവിയർ പെയിൻസൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് നമ്മൾ കൈ രണ്ടും ഇങ്ങനെ പിടിക്കുക, ഉമിനീര് വായിൽ കീപ്പ് ചെയ്യാൻ നോക്കൂ. മൂന്ന് മുതൽ 21 വരെ കൗണ്ടുകൾ നമുക്ക് ചെയ്യാം എന്നുള്ളതാണ്. ഓരോ സെക്ഷൻസ് ഓരോ ദിവസം കൂട്ടിക്കൂട്ടി ചെയ്യുമ്പോൾ ലങ്സിന് ചുരുങ്ങിയ ആൾക്കാർക്ക് ഇത് ചെയ്ത് വരുമ്പോൾ ലങ്സിന് എക്സ്പാൻഷൻ വരുന്നു. നമുക്കിനി ഓരോരോ സെക്ഷൻസായിട്ട് പഠിക്കും. ഇപ്പോൾ ഇത് നമ്മൾ ചെയ്ത് ശീതളീയ പ്രാണായാമം, ഇതിന് നമ്മൾ വളരെ എഫക്റ്റുള്ള പാക്കേജുകളാണ്. അടുത്ത സെക്ഷൻ നമ്മൾ നോക്കുക. അടുത്ത് നമ്മൾ ശീതളീയം പഠിച്ചു. ശീതകാരി പ്രാണായാമം, നാവ് മുകളിലേക്ക് വയ്ക്കുക. നമ്മളറിയാതെ തന്നെ നമ്മുടെ ശരീരം തണുപ്പിക്കുന്ന ഏറ്റവും വലിയൊരു സിസ്റ്റം. നോക്കൂ, നാവ് മുകളിലേക്ക് വെച്ചിട്ട് ചെയ്യണം ഇത്. നോക്കുക,
നാവ് മുകളിലേക്ക് വെച്ച് ഒട്ടിച്ചു വയ്ക്കുക, മുകളിൽ അടുത്ത് നമ്മൾ നോക്കുക. അടുത്ത് നമ്മൾ ഈ ഓരോരോ സെക്ഷൻസ് ചെയ്യുമ്പോൾ ഓരോരോ എഫക്റ്റ് ഓരോരോ അവയവങ്ങളൊക്കെയാണ്. അടുത്തത് ചെയ്യുമ്പോൾ നോക്കൂ, മൈൻഡ് റിലാക്സേഷനും ഡിപ്രഷനും ഏറ്റവും നല്ലതാണെന്ന് നോക്കുക. ഏറ്റവും വിശേഷമാണ് നമുക്ക് ഉച്ചായി പ്രാണായാമം. ഉച്ചായി പ്രാണായാമം ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് തൊണ്ടക്കുഴി മാത്രം നമ്മൾ ശ്രദ്ധിക്കണം, ഈ തോട്ട് മാത്രം നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടാണ് ചെയ്യണം. നോക്കുക, കൈയിങ്ങനെ പിടിക്കുക, ശ്വാസം കഴിക്കുന്നത് ഈ ശബ്ദത്തിൽ കൂടെ. ഇടത് മൂക്കിൽ കൂടെ ഉച്ചായി ശക്തമായി കളയുക. നോക്കുക, വീണ്ടും എടുക്കുക, ഈ തൊണ്ടക്കുഴി കുഴിഞ്ഞു പോകും, നമ്മൾ ശ്രദ്ധിക്കുക. ചിലർക്ക് സംശയം തോന്നും ഇത് ഏത് ശബ്ദമാണ് വരുന്നത്. ശ്വാസം കഴിക്കുമ്പോൾ, ശ്വാസം എടുക്കുമ്പോൾ വരുന്ന ശബ്ദമാണ് ഇതെടുക്കുന്നത്. അല്ലാതെ നമ്മൾ ശ്വാസം കളയുമ്പോൾ അല്ല, ശ്വാസം എടുക്കുമ്പോൾ ചെയ്യുന്ന ശബ്ദമാണ് ആദ്യം പതുക്കെ പതുക്കെ വരുള്ളൂ, പിന്നെയാണ് ലൗഡർ ലൗഡറായിട്ട് വരിക. നമ്മൾ ആദ്യം ചെയ്യുമ്പോൾ പതുക്കെ പതുക്കെ വരും, പിന്നെ ഓരോ ദിവസം നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. ഇത് നല്ല റിസൾട്ടുള്ള പാക്കേജാണ്. അടുത്തത് ചെയ്യുമ്പോൾ ഭസ്ത്രിക. ഭസ്ത്രിക ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, ഞാൻ പറയാറുണ്ട് ഹാർട്ട് പേഷ്യൻസും ഹൈ ബി പി ഉള്ളവർ തലകറക്കം ഉണ്ടെങ്കിൽ ഇരുന്ന് അനുലോമ വിലോമ ഇത് മാറ്റുക. തലകറക്കം ഉണ്ടെങ്കിൽ മൈഗ്രെയിനും സൈനസൊക്കെ ഉണ്ടെങ്കിൽ അനുലോമ വിലോമ ഞാൻ പഠിപ്പിച്ചിരുന്നു, അത് ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ വളരെ വിശേഷം. നമ്മൾ ആ സെക്ഷനാണ് നമ്മൾ ചെയ്യുന്നത്. നോക്കുക, ഇത് ചെയ്യുമ്പോൾ ഭസ്ത്രിക, കാരണം ഫുൾ ഹെഡ് ടു ടോ ഇഞ്ചക്ട് ചെയ്തുകൊണ്ട് ഓക്സിജൻ കയറുന്ന ഒരു സിസ്റ്റമാണ്. ഹാൻഡ്സ് അപ്പ് ഭസ്ത്രിക. ഹൈ സെക്ഷൻസ് വെച്ച് ചെയ്യാം, പിന്നെ അത് കുറച്ച് കൂട്ടി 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 ചെയ്യാം. അതിന് നമ്മൾ ഭസ്ത്രിക എന്ന് പറയും. ഇനി അത് കൂടെ തന്നെ വായിൽ കൂടെ ഇതേപോലെ കളയാം. ബ്രീത്ത് ബ്രീത്ത് മൂക്കിൽ കൂടെ എടുത്തിട്ട് വായിൽ കൂടെ കളയാം. നോക്കുക, ഈ ടോൺ മാറി. എന്നാൽ മാത്രമേ ഈ പ്രാണായാമ സെക്ഷൻസ് പതുക്കെ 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 നമ്പേഴ്സ് കൂട്ടി, ഒരു 50 നമ്പേഴ്സ് 60 നമ്പേഴ്സ് 70 നമ്പേഴ്സ് എന്നിവ ചെയ്ത് ചെയ്ത് കൂട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ റിസൾട്ട് പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് കിട്ടിയിരിക്കും. മൈൻഡ് ഫിസിക്കൽ സ്ട്രോങ്, മെൻ്റലി ഫിസിക്കലി ഓൾ സ്ട്രോങ്, അതാണ് ഇതിൻ്റെ ഗുണം. സ്പിരിച്വലി ഒക്കെ നമുക്ക് ഭയങ്കര ഒരു ഏകാഗ്രത കിട്ടും, റിലാക്സേഷൻ കിട്ടും. ഇത് ചെയ്ത് നമുക്ക് നമുക്ക് ടെൻഷനും സ്ട്രെസ്സൊക്കെ ഉണ്ടെങ്കിൽ ചെയ്ത് ചെയ്ത് മാറ്റിക്കോളൂ, വളരെ സുഖമുള്ള പരിപാടിയാണ്. എവിടെയെങ്കിലും ഏകാഗ്രമായിട്ട് പോയിരിക്കുക, എന്നിട്ട് നമ്മൾ ചെയ്യാം, അതാണ് ഇതിൻ്റെ ഗുണം കിട്ടുന്നത്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് കണ്ടു ഇഷ്ടപ്പെട്ടു എന്ന് എനിക്കറിയാം. ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ബെല്ലൈക്കനിൽ പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ ചെയ്യുന്നത് വലിയൊരു പുണ്യമാണ്, ഒരുപാട് പേരിലേക്ക് ഇത് എത്തട്ടെ. ഇത് ചെയ്യുന്നത് സദാ സെക്ഷൻസ് ഒന്നുമല്ല, തെറാപ്യൂട്ടിക്കൽ സെക്ഷനാണ്. ഈ പ്രാണായാമ ചെയ്താൽ തന്നെ പല പല ഇപ്പോൾ കാണുന്ന സാംക്രമിക രോഗങ്ങളിൽ നിന്ന് നമുക്ക് വിടുതൽ കിട്ടും. നല്ല സുഖമായിട്ടുള്ള ലൈഫും സന്തോഷപ്രദമായിട്ടുള്ള ലൈഫും കൊണ്ട് നടക്കട്ടെ എന്ന് ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും നന്നായിരിക്കട്ടെ. താങ്ക് യു വെരി മച്ച്.